മഹാഭാരത അന്തർഗതമായ ഭഗവത്ഗീത. അതിലെ സാഖ്യ യോഗ സന്ദർഭത്തിലെ 18-ാമത്തെ ശ്ലോകം, ദേഹവും ദേഹിയും തമ്മിലുള്ള വ്യത്യാസം, അതിൻ്റെ അധ്യാരോപ അപവാദങ്ങളെ വച്ചുകൊണ്ട് ഭംഗ്യം തരേണ പറഞ്ഞ ഭഗവാൻ ആത്മാവിനെ സ്ഥൂല സൂക്ഷ്മ കാരണദേഹങ്ങളിൽ കുടുക്കുന്ന അജ്ഞാന അന്ധകാര ആവൃതമായിരിക്കുന്ന എല്ലാ സമസ്യകളോടുമുള്ള ജിജ്ഞാസുവിൻ്റെ യുദ്ധം, കർമ്മപക്ഷത്തു നിന്നുകൊണ്ട് മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീതയെ ഒരു യുദ്ധക്കളത്തിൻ്റെ സാപേക്ഷ്യതയിൽ വ്യാഖ്യാനിച്ചു പോന്നിട്ടുള്ളവർ മര്യാദാമസൂണമായി ഭഗവത് ശബ്ദങ്ങളെ ശ്രദ്ധിക്കാതെ, അതിൻ്റെ പിന്നിൽ പറഞ്ഞ ആശയങ്ങളെ അടുക്കോടെ നോക്കാതെ, ശരീരത്തെയും ശരീരിയായ ആത്മാവിനെയും പഠിപ്പിക്കുന്നിടത്ത് വിധിപൂർവകം യുദ്ധം ചെയ്യണമെന്ന് അവിടെ ഒരു ശബ്ദം വരുമ്പോഴെങ്കിലും, യുദ്ധത്തിന് വേണ്ടിയാണെങ്കിൽ ഇതൊന്നും പറയാതെ ഭഗവാൻ അർജുനനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കാം ഈ ജ്ഞാനമൊന്നുമില്ലാതെ. അതിനുള്ള എളുപ്പം, അർജുന നീ യുദ്ധം ചെയ്യണം എന്തുകൊണ്ടെന്നാൽ ഇവർ നിന്റെ ഭാര്യയോട് ഇങ്ങനെ പെരുമാറിയതാണ്, നിങ്ങളോട് ഇങ്ങനെയൊക്കെ കാണിച്ചതാണെന്ന് വികാരം കൊള്ളിക്കുക മാത്രമായിരുന്നു വേണ്ടത് എന്ന് തന്നെയുമല്ല ഭഗവാൻ അനുഗീതയിൽ താനീ പറഞ്ഞ യുദ്ധങ്ങളെ നീ തെറ്റിദ്ധരിച്ചു എന്ന് പ്രകടമായി പറയുന്നുമുണ്ട്. അത് നമുക്ക് വിശദമായി പിന്നീട് കാണേണ്ടി വരും, കാരണം ഈ യുദ്ധശബ്ദം അനേകം പ്രാവശ്യം വരും. എങ്കിലും അതിൻ്റെ സാരാംശം, ഭഗവത്ഗീതയൊക്കെ കേട്ടു, അർജുനൻ പിന്നീട് യുദ്ധവും ചെയ്തു, അതാണിത് യുദ്ധത്തിനാണ് എന്നുള്ളതിന് തെളിവായി പലരും നിരത്തുന്നത്. ശാസ്ത്ര കാര്യങ്ങളെല്ലാം കേട്ടു കഴിഞ്ഞ് ഒരുവൻ പിന്നീട് ചെയ്യുന്നതെല്ലാം ശാസ്ത്ര മാതൃകയിലാണ് എന്നൊരു തെറ്റിദ്ധാരണ ജനതയ്ക്കുണ്ട്. രാവിലെ ചെന്ന അച്ഛനോട് ഞാൻ ഇന്നതിന് പോവുകയാണ് എന്ന് പറഞ്ഞ് അച്ഛൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ ഒരുത്തൻ പോയാൽ അവനും ആ വീട്ടിലുള്ളവരും അച്ഛൻ പറഞ്ഞിട്ടാണ് പോയതെന്ന് നാളെ പറയുന്നതാണ് ഇന്നത്തെ കാലം. പോകരുത് എന്ന് വ്യക്തമായി പറയുകയും വിശദീകരിക്കുകയും ചെയ്തിട്ട് അതിന് പോകുമ്പോൾ നിങ്ങളുടെ അഭിപ്രായമനുസരിച്ച് ഞാൻ പോകുന്നു എന്നൊരു വാക്ക് പറഞ്ഞിട്ട് പോയാൽ നിങ്ങളറിഞ്ഞില്ലായിരുന്നോ, എന്നെ തടയാൻ പാടില്ലായിരുന്നോ? അപ്പം നിങ്ങളുടെ അനുമതി ഉണ്ടായിരുന്നില്ലേ മൗനമായെങ്കിലും? ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതൊന്നും മറന്നുപോകരുത്. മഹാഭാരതത്തിൽ അർജുനൻ യുദ്ധം ഇതുകൊണ്ട് ചെയ്തു. ഗീതയെ മാത്രം അവലംബിച്ചും ഗീതയ്ക്ക് ശേഷമുള്ള യുദ്ധത്തെ മാത്രം എടുത്തും ഒരു വ്യാഖ്യാതാവിനിത് പറയാം. പക്ഷെ യുദ്ധമെല്ലാം കഴിഞ്ഞ് അർജുനൻ്റെ ദുഃഖത്തിൻ്റെ ഒരു കഥയുണ്ട്. അതിൻ്റെ വൃശ്ചികപുച്ഛത്തിൽ വെച്ച് അർജുനൻ ഭഗവാൻ ശ്രീകൃഷ്ണനോട് തുറന്നു പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ മഹാഭാരത യുദ്ധത്തിലായിരുന്നപ്പോൾ ഞാൻ യുദ്ധത്തിന് മടി കാണിച്ച ഒരു വേളയിൽ ഭഗവാൻ അവിടുന്ന് എനിക്ക് എന്തോ ഉപദേശം തന്നിട്ടുണ്ട്. അന്ന് ഞാനത് കേട്ടില്ല വ്യക്തമായി, എനിക്കത് മനസ്സിലായില്ല മുഴുവൻ. ഹേ ഭഗവൻ, എനിക്കതൊന്നുകൂടി കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. അർജുന,
അന്ന് ഞാൻ യോഗാവസ്ഥയിലായിരുന്നു. അന്ന് നിന്നോട് പറഞ്ഞതൊന്നും ഇന്നെനിക്ക് അതേപോലെ ആവർത്തിക്കുവാൻ ആവില്ല. യോഗാവസ്ഥയിൽ നിന്നുകൊണ്ട് ഭഗവാൻ പറഞ്ഞതാണ് ഭഗവത്ഗീത എന്ന് ഭഗവാൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അന്ന് ഞാൻ നിന്നോട് പറഞ്ഞത് അത്രയും ജ്ഞാനമാണ്. എൻ്റെ വാക്കുകളെ അന്ന് നീ ചെവിക്കൊണ്ടില്ല. നീ കർമ്മമെന്ന നിലയിലാണ് അന്ന് നിലകൊണ്ടത്. അതെനിക്ക് അതുപോലെ പറഞ്ഞു തരാൻ ഇന്നാവില്ല. അതിൻ്റെ സാരാംശത്തെ ഞാൻ മറ്റൊരു വാക്കുകളിലൂടെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞാണ് ഭഗവാൻ അനുഗീതയെ പറഞ്ഞു കൊടുക്കുന്നത്. ഇത് നമുക്ക് വിശദമായി പഠിക്കേണ്ടതുണ്ട്. ഗീത ഒരു ദർശനമെന്ന നിലയിൽ പഠിക്കുന്നു എങ്കിൽ മഹാഭാരതത്തിലെ അനുഗീതയെ വെച്ചുകൊണ്ട് തന്നെ പഠിക്കേണ്ടതാണ്. അനുഗീതയ്ക്ക് ശാങ്കരഭാഷ്യമുണ്ട്. കയ്യിൽ മേടിച്ച് ഇടത്തുവശത്ത് തുറന്നു വെച്ചുകൊണ്ട് വേണം വലത്തുവശത്ത് ഗീതാശ്ലോകങ്ങളിലെ യുദ്ധശബ്ദങ്ങളെ നാം വിശദീകരിക്കാനും പഠിക്കാനും. പലപ്പോഴും നാം തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഗീതയിലെ തന്നെ പല ശ്ലോകങ്ങളും അതാത് ആവശ്യങ്ങൾക്ക് വേണ്ടി വ്യാഖ്യാനിച്ചു പോകുന്നവർ അതിൻ്റെ സമഗ്രതയെ ചിന്തിക്കാറില്ല. അപ്പോൾ കർമ്മപക്ഷപാതികളുടെ ജ്ഞാനകർമ്മ സമുച്ചയം ഇവിടെ നമുക്ക് സമ്മതമല്ല. ഭഗവാൻ ആദ്യ ശങ്കരാചാര്യർ അദ്ദേഹത്തിൻ്റെ ഭാഷ്യത്തിൽ പറയുന്നത് വിധിയുടെ അർത്ഥം അപൂർവമായ അർത്ഥമെന്നാണ്. അപൂർവമായ, അപ്പോൾ യുദ്ധം ചെയ്യുക എന്ന അർത്ഥം. അത് ഒരപൂർവ തലമല്ല. ശങ്കരഭാഷ്യം വെച്ച് നമുക്കിത് നോക്കാം. ശങ്കരഭാഷ്യപ്രകാരം യുദ്ധശബ്ദം യുദ്ധക്കളത്തിലൊരു അപൂർവതയല്ല. മാത്രമല്ല യുദ്ധത്തിനാണ് അർജുനൻ രണാങ്കണത്തിലെത്തിയത്. അതിൽ പിന്നെ വീണ്ടും യുദ്ധം ചെയ്യുവാൻ പറയുന്നതിൽ അപൂർവതയൊന്നുമില്ല, ആവശ്യവുമില്ല. എന്നാൽ ഈ ജ്ഞാനം ഉൾക്കൊണ്ട് തന്നെ തന്നെ ആവരണം ചെയ്യുന്ന അജ്ഞാനത്തോടെ ഏറ്റുമുട്ടുന്നത് തീർച്ചയായും അപൂർവതയാണ്. ഒരു വ്യക്തി ഈ ജ്ഞാനത്തെ ഉൾക്കൊള്ളുമ്പോൾ അയാളോട് അയാൾ ഏറ്റുമുട്ടേണ്ടി വരിക, അത് അപൂർവതയിൽ വെച്ച് അപൂർവതയാണ്. എപ്പോഴെങ്കിലും മനുഷ്യൻ അവനെ ആവരണം ചെയ്തിരിക്കുന്ന അജ്ഞാനത്തോട് അവിദ്യയോട് മുഖാമുഖം നിൽക്കാനെങ്കിലും ഇടയായാൽ അത് വലിയൊരു കാര്യമാണ്. അത് അപൂർവം തന്നെയാണ്. എന്നാൽ അതുമല്ല എന്ന് ശങ്കരപക്ഷത്ത് നിലയുറപ്പിക്കുന്ന ചില ആചാര്യന്മാർ പറഞ്ഞു പോരുന്നുണ്ട്. ശങ്കരപക്ഷപ്രകാരം അർജുനന്റെ അജ്ഞാനം മാറിയിട്ടില്ലാത്തതുകൊണ്ട് അത് അവിദ്യാരൂപമായ അർജുനനിൽ ചേർന്ന് നിൽക്കൊണ്ട് മാനസികമായി അർജുനൻ സ്വീകരിച്ച ഈ അജ്ഞാനം താതാത്മ്യം കൊണ്ട് രൂഢമൂലമാകയാൽ അനുഭവം കൊണ്ടല്ലാതെ മാറില്ല. അത്തരം സ്ഥലത്ത് പ്രോത്സാഹനമാത്രമായാണ്
ഭഗവാൻ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത് എന്ന പക്ഷവുമുണ്ട്. ആ പക്ഷവും ശങ്കര പക്ഷപ്രകാരമുള്ള തലത്തിൽ സ്മൃതിയാണ്, ശ്രുതിയല്ല. യുദ്ധമെന്ന ശബ്ദം കിടക്കുന്ന നിലയ്ക്ക് ഭഗവത്ഗീതയിൽ ഈ ശബ്ദം വരികയാൽ ലൗകിക യുദ്ധമാണ് ഇതെങ്കിൽ അത് ഔപനിഷദികമല്ല, ശ്രൗതമല്ല, ജ്ഞാനമല്ല, അത് വിധിയുമല്ല, ഒരപവാദം മാത്രമാണ്. അപവാദത്തെ ഉത്സർഗീകരിക്കേണ്ട, അതുകൊണ്ട് ഗീതയെ സ്മൃതിയുടെ പട്ടികയിൽ പെടുത്തിയാൽ മതി. ധർമ്മജിജ്ഞാസുക്കൾക്ക് ശ്രുതിയാണ് പരമപ്രമാണം. സ്മൃതി എവിടെ ശ്രുതിയോട് യോജിക്കാതെ വരുന്നുവോ അത് തള്ളിക്കളയേണ്ടത് തന്നെയാണ്. യുദ്ധം ഗീതയിലുണ്ടെങ്കിൽ, യുദ്ധം ഗീതയിൽ ഒരനുമതി അനുജ്ഞയായെങ്കിലും ഭഗവാൻ പറയുന്നുണ്ടെങ്കിൽ, ആ അനുജ്ഞപ്രകാരം അർജുന നിനക്ക് യുദ്ധം ചെയ്യാം എന്നൊരനുജ്ഞയെങ്കിലും ഭഗവാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ, അത്തരമൊരു പ്രോത്സാഹനമെങ്കിലും ഇതിലുണ്ടെങ്കിൽ, ശാങ്കരപക്ഷപ്രകാരം ഇത് സ്മൃതിയാണ്. ശ്രുതിക്ക് യോജിക്കാത്ത ഈ ഭാഗങ്ങൾ ഗീതയിൽ ഉണ്ട് എങ്കിൽ കൂടി അത് സ്വീകരിക്കേണ്ടതില്ല എന്നർത്ഥം. അതുകൊണ്ട് ആചാര്യനെ നമുക്കവിടെ പ്രണമിക്കാം. ഭഗവത്ഗീതയായിരുന്നാൽ പോലും, ഭഗവാന്റെ വാമൊഴിയായാൽ തന്നെയും, ഉപനിഷത്ത് ഭഗവത് നിശ്വാസമാണെന്ന് ഉപനിഷത്തുകളിൽ തന്നെ പറയുന്നുണ്ട്. ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്ന് വിനിസ്തൃതമാണ് ഗീത എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് വ്യാസപക്ഷത്തിൽ ഇത് ഉപനിഷത്താണ്. വ്യാസപക്ഷത്തിൽ നിന്നുകൊണ്ട് വ്യാഖ്യാനിച്ചാൽ അജ്ഞാനത്തോടുള്ള യുദ്ധം മാത്രമാണ് ഇവിടെ ചർച്ച. ശാങ്കരപക്ഷത്തിൽ നിന്ന് വ്യാഖ്യാനിച്ചാൽ മനുഷ്യാവതാരം പൂണ്ട ഭഗവാന് യോഗ അവസ്ഥ വിട്ട മനുഷ്യാവസ്ഥയിൽ പറഞ്ഞതായി മാത്രം കണ്ട് ഇതിലുള്ള യുദ്ധത്തെ സ്വീകരിക്കേണ്ടതില്ല, അതിനെ സിദ്ധാന്തവൽക്കരിക്കേണ്ടതില്ല എന്ന തലത്തിലാണ് ശങ്കരാചാര്യർ നിൽക്കുന്നത്. ആചാര്യ ഭഗവാൻ ജ്ഞാനത്തിൻ്റെ മാതൃകയിൽ ഭഗവാനായാൽ പോലും തൻ്റെ വ്യാഖ്യാനം കൊണ്ട് ശ്രൗതമായ സത്യത്തെ വിട്ട് ഭഗവത് വചനമെന്ന പേരിൽ സ്മാർത്ഥങ്ങളായ വചനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ശ്രൗത തലത്തിൽ അതിനെ വ്യാഖ്യാനിച്ച് എത്തിക്കേണ്ടതില്ല എന്ന് ഉറച്ചു നിൽക്കുകയാൽ ശാങ്കരപക്ഷം സമുജ്വലം തന്നെയാണ്. എന്നാൽ വ്യാസപക്ഷത്തിൽ ഇത് ലൗകിക യുദ്ധത്തെയല്ല, തൻ്റെ അജ്ഞാനത്തോടുള്ള യുദ്ധത്തെയാണ് കാണിക്കുന്നത് എന്ന് പറയാൻ വേണ്ടത്ര തെളിവുള്ളതുകൊണ്ട് ആ നിലയിൽ നോക്കിക്കാണുന്നത് ഉചിതമാകാതിരിക്കില്ല എന്നതുകൊണ്ട് നമുക്ക് ആ വഴിയിൽ നോക്കാവുന്നതാണ്. അപ്പോൾ അവരോധം അപാകരണ മാത്രമാണ് ശങ്കരപക്ഷം, അതാണ്. ഇത് വിധിയല്ല. കുട്ടികൾ ഭക്ഷണത്തിനിരിക്കുമ്പോൾ മുതിർന്നവരെ കണ്ടാൽ സങ്കോചപ്പെടും കഴിക്കാൻ. അപ്പൊ സങ്കോചം കൊണ്ട് കഴിക്കാതിരിക്കുകയും വിഷമിക്കുകയും ലജ്ജിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മുതിർന്നവർ പ്രോത്സാഹിപ്പിക്കും, കഴിക്കുമോനെ എന്ന് പറഞ്ഞാൽ കഴിക്കണം എന്ന വിധി അതിലില്ല. ആദ്യ ശങ്കരാചാര്യരുടെ അഭിപ്രായത്തിൽ പൂർണ്ണജ്ഞാനനിഷ്ഠ ഉണ്ടായില്ലെങ്കിൽ കർത്തവ്യ കർമ്മങ്ങൾ അനുഷ്ഠിക്കാം, അതുവരെ
ആത്മകല്യാണത്തിനായി കർമ്മങ്ങൾ ചെയ്യുക. അവിടെയും ഒരു പ്രശ്നമുണ്ട്. ആത്മകല്യാണത്തിനായി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് എങ്ങനെ ചെയ്യണം? നിഷ്കാമമായി അനുഷ്ഠിക്കണം എങ്കിൽ ആ കർമ്മത്തിൽ സ്വേച്ഛയുടെ അംശമുണ്ടാവരുത്. ആഗ്രഹങ്ങൾ ഒരുവനെ കർമ്മത്തിലേക്ക് നയിക്കുമ്പോൾ അത് സ്വേച്ഛാപൂർവകങ്ങളാണ്. അനിച്ഛാപൂർവകമോ പരേച്ഛാപൂർവകമോ അല്ല. പരേച്ഛാപൂർവകവും അനിച്ഛാപൂർവകവുമല്ലാത്ത കർമ്മങ്ങൾ മോക്ഷത്തിന് ഹേതുവാണെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നില്ല. അപ്പോൾ അനിച്ഛാപൂർവകവും പരേച്ഛാപൂർവകവുമായ കർമ്മമാണ് മോക്ഷത്തിന് ഹേതു. സ്വേച്ഛാപൂർവകങ്ങളായ തനിക്ക് താൻ പോരിമയോടെ, ഇന്ന് ആ കാലഘട്ടമാണ്, ആരെങ്കിലും വന്ന് എനിക്ക് വേണ്ടി ഇതൊന്ന് ചെയ്തു തരണേ എന്ന് പറയുമ്പോൾ ചെയ്യുന്നതാണ് ത്യാഗം എന്നത് പരക്കെ അംഗീകരിച്ച് കഴിഞ്ഞ ഒരു സത്യമാണ്. അവനവന് നിർബന്ധബുദ്ധിയാ ചെയ്യുന്നത് അത്ര ത്യാഗമൊന്നുമല്ല എന്നുള്ളതും പരക്കെ അറിയാവുന്നതാണ്. അതിന് മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത് അതാണെന്ന് സമർത്ഥിച്ച് ചെയ്യുന്ന ഒരു തലത്തിലേക്കാണെന്ന് ഈ രംഗങ്ങളെല്ലാം എത്തിയിരിക്കുന്നത്. സാധനകൾ അനുഷ്ഠിച്ച് സിദ്ധന്മാരായി തീർന്നിട്ടുള്ളവരും സന്യാസികളായി തീർന്നിട്ടുള്ളവരും പുരോഹിതന്മാരായി തീർന്നിട്ടുള്ളവരുമായ ആളുകളൊക്കെ ഈ ലോകത്ത് അന്യൻ്റെ ഇച്ഛയ്ക്കു വേണ്ടി നിർബന്ധബുദ്ധിയാ പ്രവർത്തിക്കുകയാണ്. പാവപ്പെട്ടവൻ നമ്മോട് വന്ന് ആവശ്യപ്പെട്ടിട്ടല്ല. പാവപ്പെട്ടവനെ ഉദ്ധരിക്കേണ്ടത് ത്യാഗമാണ് എന്നുള്ളത് കൊണ്ട് നിർബന്ധപൂർവം പാവപ്പെട്ടവനെ ഉദ്ധരിക്കാൻ ഇറങ്ങുകയാണ്. അവൻ്റെ സമാധാനം കെടുത്തുമാറ് ഈ ഉദ്ധാരണ പ്രവർത്തനം നടക്കുകയാണ്. ലോകത്തെല്ലാം അജ്ഞാനം നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് അജ്ഞാനികളായ ആളുകളെ നിർബന്ധപൂർവം ജ്ഞാനികളാക്കാൻ ധാരാളം പണം ചെലവഴിച്ച് ജ്ഞാനവുമായി ഇറങ്ങിത്തിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ ജ്ഞാനമുണ്ട്, നിങ്ങളെ ഞാൻ ജ്ഞാനിയാക്കിയിട്ടേ അടങ്ങും. നിർബന്ധപൂർവം ഇറങ്ങുക. സാമൂഹ്യ സേവനത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പരേച്ഛ കൊണ്ട് എന്ന രീതിയിൽ സ്വേച്ഛാപൂർവം നിയമനിർമ്മാണങ്ങളുണ്ടാക്കി ആ നിയമത്തിനകത്ത് ആളുകളെ പെടുത്തി നിങ്ങളുടെ സ്വാതന്ത്ര്യവും നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ സഹിഷ്ണുതയും നിലനിർത്തുമെന്ന് മുൻകൂട്ടി പറഞ്ഞ് അതിനുള്ള സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരേ ഒരിടം ഇവിടമാണ് എന്ന് പറഞ്ഞ് ആളുകളെ കൂട്ടി അതിനകത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞ് അച്ചടക്കമെന്ന പേരിൽ ആദ്യത്തെ പദം മാറി പുതിയൊരു പദം പറഞ്ഞ് നിർബന്ധബുദ്ധിയ അനുസരിപ്പിക്കുന്ന ലൗകികങ്ങളായ നിയമങ്ങൾ കൊടുത്ത് അനുഷ്ഠാനങ്ങൾ കൊടുത്ത് അന്യർ ചെയ്യുന്നത് തെറ്റാണെന്ന് വീണ്ടും വീണ്ടും പഠിപ്പിച്ച് അന്യർക്കെതിരെയുള്ള സങ്കല്പങ്ങൾ ഉണ്ടാക്കി ഒട്ടനേകം ഭീകരതയുടെ താണ്ഡവത്തിലേക്ക് മനുഷ്യനെ എത്തിപ്പിക്കുവാൻ ഇന്ത്യയിൽ ഇന്ന് മതങ്ങളും അനുഷ്ഠാനങ്ങളും വളർന്ന് കഴിഞ്ഞിരിക്കുന്നു എന്നത് ഒരു പരസ്യമായ കാര്യമാണ്. ഇവിടെയെല്ലാം നാം സ്വേച്ഛയെയാണ് പരേച്ഛ എന്ന് വ്യാഖ്യാനിച്ച് പറയുന്നത്. അപ്പോൾ പ്രോത്സാഹന മാത്രം അനുജ്ഞാ മാത്രം എന്നൊക്കെ പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പൂർണ്ണജ്ഞാനധിഷ്ഠ ഉണ്ടാകുന്നില്ലെങ്കിൽ കർത്തവ്യകർമ്മങ്ങൾ ആശ്രമധർമാദികൾക്കനുസരിച്ച് സ്വവർണ്ണധർമ്മത്തിനനുസരിച്ച് ചെയ്യുക. എന്നാൽ ജ്ഞാനനിഷ്ഠാപ്രാപ്തിക്കു ശേഷം കർമ്മത്തിൻ്റെ ആവശ്യമേയില്ല. ഇതാണ് ശാങ്കരപക്ഷം.
ഇനി ആവശ്യമെങ്കിൽ സ്വേച്ഛാപൂർവമായ ഒരു കർമ്മത്തിനും സാധ്യത അവിടെയില്ല. കാരണം കർമ്മങ്ങൾ അവിടെ ക്ഷയിക്കും. ആ പരാവരയെ ദർശിച്ചാൽ ശ്രുതി യുക്തി അനുഭവങ്ങൾ ഉണ്ടായാൽ ശ്രവണ മനന നിധിധ്യാസന പൂർവകമായ അറിവ് സമുജ്വലമായി തീർന്നാൽ അയാൾ അത്തരമൊരവസ്ഥിതിയിലേക്ക് എത്തിയെങ്കിൽ ഭിദ്യതേ ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയ ക്ഷീയന്തേ ചാസ്യ കർമാണി തസ്മിൻ ദൃഷ്ടേ പരാവരേ എന്നാ ശ്രുതി പറയുന്നത്. ആ പരാവരയെ ദർശിച്ചു കഴിഞ്ഞാൽ എല്ലാ ഗ്രന്ഥികളും ഹൃദയഗ്രന്ഥികൾ പൊട്ടും, കർമ്മങ്ങൾ ക്ഷയിക്കും. അവശ്യം വന്നാൽ അതിൻ്റെ അനുവൃത്തി മാത്രമായ നിലനിൽപ്പിന് എന്തെങ്കിലുമൊക്കെ സ്വീകരിക്കും. ആർക്കെങ്കിലും അവശ്യം വന്നാൽ പരേച്ഛാപൂർവം കർമ്മം ചെയ്യും. ശരീരനിർവഹണമെല്ലാം അനിച്ഛാപൂർവം തന്നെ നടക്കും. ശരീരവുമായുള്ള തൻ്റെ ചേർച്ച വിടുന്നതോടുകൂടി ശരീരത്തിൻ്റെ ധർമ്മം അനിച്ഛാപൂർവകം നടന്നോളും. ശരീരധർമ്മം അനിച്ഛാപൂർവകം നടക്കുകയും കർമ്മങ്ങൾ പൂർണ്ണമായും പരാർത്ഥത്തിനായിത്തീരുകയും ചെയ്യുക, അത് വേറെ കാര്യമാണ്. അവിടെ മുതൽ അദ്ദേഹത്തിന് വിധിയില്ല. വിഹിതകർമ്മങ്ങൾ ചെയ്യാതെ വന്നാൽ സംഭവിക്കുന്ന പ്രത്യവായ ദോഷത്തിന് ഭാഗഭാക്കാകുക എന്നതാണ് വിധിയിൽപ്പെടുക എന്നാൽ അർത്ഥം. അപ്പോൾ ഇന്ന് കാണുന്ന പോലെ ഈ കിഴവന്മാർ മോഹത്തിലുഴലുകയാണ്, അധികാരം ഒഴിയുന്നതിന് ഇഷ്ടപ്പെടുന്നില്ല, വീണ്ടും ബലപൂർവം പരാർത്ഥത്തിനായി കർമ്മം ചെയ്യുന്നതിന് പദ്ധതികൾ ചമയ്ക്കുന്നു. മുമ്പിൽ വരുന്നവരുടെ എണ്ണത്തിന് കുറവില്ല. വീണ്ടും ആളുകൾ വസന്തകാലം വരെ ലോകം ചലിപ്പിക്കുന്നതിനുള്ള കരാർ ഏറ്റെടുത്തിരിക്കുന്നു. സാരാംശം എന്തെന്നാൽ, ജ്ഞാനനിഷ്ഠയ്ക്കു ശേഷം ആവശ്യമെങ്കിൽ പരാർത്ഥത്തിനായി മാത്രം കർമ്മം ചെയ്യുക, അല്ലെങ്കിൽ അതും ചെയ്യാതിരിക്കുക. അങ്ങ് സ്വയം ഒന്നിന്മേലും ബദ്ധനാവരുത്. അർജുന, അതുകൊണ്ട് യുദ്ധ്യസ്വ, ഇത് പ്രാപ്താനുവാദമാണെന്ന് അപൂർവ വിധാനമല്ലെന്ന് ശങ്കരപക്ഷം. അപ്പുറം ഇത് വിധിയുമല്ല അനുജ്ഞയുമല്ല, യഥാർത്ഥത്തിൽ അർജുനൻ്റെ അന്ധകാരത്തോടുള്ള യുദ്ധമാണെന്ന് ഔപനിഷദിക പക്ഷം. ഈ മനോഹരമായ അറിവിനെ നമുക്കായി കാട്ടിത്തന്ന ശ്രീകൃഷ്ണചന്ദ്രൻ്റെ പാദകമലങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്ക് വിടുക ഉപസംഹരിക്കാം.